ഇടയ്ക്ക് ഗാഥയുടെ വേഷത്തില് മോള് നവീൻ്റെ അടുത്ത് എത്താറുണ്ടല്ലോ. ആ സമയങ്ങളിൽ മോള് കൊടുക്കുന്ന സ്നേഹമാണ് ഗാഥയുടെ സ്നേഹമായിട്ട് നവീൻ്റെ മനസ്സിൽ പതിഞ്ഞിരിക്കുന്നത്. ഗാഥയിൽ അങ്ങനെ ഒരു ചേഞ്ച് വരുമെന്ന് പറഞ്ഞാ അവൻ കാത്തിരിക്കുന്നത്. ആ പ്രതീക്ഷ അവനുള്ളിടത്തോളം കാലം അവൻ ഈ ഡിവോഴ്സിന് സമ്മതിക്കില്ല. അല്ലെങ്കിൽ അവൻ എല്ലാ സത്യങ്ങളും അറിയണം. വേണ്ട, നവീനോടിപ്പോ ഒന്നും പറയാൻ നിൽക്കണ്ട. ചതിക്കപ്പെട്ടല്ലോ എന്നുള്ള തോന്നല് ഒരു പക്ഷേ. എല്ലാവർക്കും ആ പേടിയുണ്ടല്ലേ. പക്ഷേ അവനെ ചതിച്ച സമയത്ത് ആരും തോർത്തില്ല. അച്ഛാ, മോളെ, എന്റെ മോനൊരു പാവ. അവനിപ്പോ വേണ്ടത് നല്ലൊരു ജീവിത. അവന് നല്ലൊരു ജീവിതമാർഗം ഉണ്ടാവണമെങ്കിൽ അവന് വേണ്ടത് നിന്റെ സാമീപ്യ. നീ എന്റെ മോന്റെ കൂടെ ഉണ്ടെങ്കിൽ അവനെക്കുറിച്ച് ഞങ്ങൾക്കൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. നവീന്റെ ഭാര്യയായിട്ട് മോള് കളരിക്കിലേക്ക് വരണം. അച്ഛൻ എന്നെ നിർബന്ധിക്കരുത്. എന്റെ മുന്നിലുള്ള തടസ്സങ്ങൾ എന്താന്ന് അച്ഛന് വ്യക്തമായിട്ട് അറിയാം. അതൊന്നും എനിക്ക് മറികടക്കാൻ പറ്റുന്നതല്ല. മോളെ, അച്ഛൻ എന്നെ കൂടുതൽ നിർബന്ധിച്ച ഞാൻ തളർന്നു പോവും. ശരി, പിന്നെ മോളുടെ ഇഷ്ടം. മോളൊന്നും മനസ്സിൽ വെച്ചേക്കണം. മോളുടെ കഴുത്തിൽ താലി കെട്ടിയ ഭർത്താവാണ് നവീൻ. അവന്റെ ചിരിയും കളിയും കാര്യവും ഒക്കെ അവസാനിപ്പിച്ച് കാത്തിരിക്കുക അവൻ. ചിരിയോടെ അവന്റെ മുമ്പിലെത്തുന്ന നിന്നെയും പ്രതീക്ഷിച്ച്. അല്പം കനിവ് അവനോട് തോന്നുന്നുണ്ടെങ്കിൽ ആ സ്നേഹം അവന് കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ കാല് തെളിയിക്കട്ടെ. എനിക്കും മോളിക്കുട്ടിക്കും തിരിച്ചു പോണോ അച്ഛാ? നവീൻ അറിയാതെ നവീനൊന്ന് കാണുന്നുണ്ട് എനിക്ക്. മോളുവാ, അവൻ ഉറക്കുവാണെങ്കിൽ കാണാലോ. പിന്നെ മോള് വന്ന കാര്യം എന്തായാലും മാണിക്കുഞ്ഞ് അവനോട് പറയും. എപ്പോഴാ പോയത്, എന്തുകൊണ്ടാ നിൽക്കാഞ്ഞ്, അങ്ങനെ കുറെ ചോദ്യങ്ങളുണ്ടാവും. അത് സന്ദർഭത്തിനനുസരിച്ച് എന്തെങ്കിലും ഞാൻ പറഞ്ഞോളാം. ശരി അച്ഛാ, ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അച്ഛമ്മ, ഈ ഗാഥപാഠം എവിടെ പോയിരിക്കോ? സർപ്രൈസ് ഉണ്ടെന്ന് സാറിനോട് പറഞ്ഞും പോയി. ആ മോളെ, മോളിവിടെ നിൽക്ക്. ഞാൻ അകത്ത് പോയി നോക്കിയിട്ട് വരാം. അച്ഛാ. മോളെ, അവൻ നല്ല ഉറക്ക. മോള് കയറിച്ചെന്ന് കണ്ടോ? മോളെ, അച്ഛൻ പറഞ്ഞ കാര്യം ഒന്നുകൂടി ആലോചിക്കണം. നിന്റെ കഴുത്തിൽ അവൻ കിട്ടിയ താലിച്ചരട് നിനക്കൊരു സെക്യൂരിറ്റി ആയിരിക്കും. പക്ഷേ ആ താലി നിന്റെ കഴുത്തിൽ കിടക്കുന്ന ബലത്തിലാ പലപ്പോഴും അപകടങ്ങളൊന്നും അവനെ തൊടാത്തത്.